നമ്മളെക്കാളും താഴെയാണ് മേഘമൊക്കെ ഇവിടുത്തെ. പിന്നെ ദൂരെ കാണുന്നതാണ് മൗണ്ട് ആഗു. വയ്യ 8 കിലോമീറ്റർ നടക്കണു. അങ്ങോട്ട് 4 ഇങ്ങോട്ട് 4. ഇപ്പോൾ സമയം രാവിലെ 2:30 ആകെ കോടയാണ് നമ്മളിപ്പോൾ പോകുന്ന വഴിക്ക്. ഇന്ന് നമ്മുടെ 5th ഡേ ആണ് ബാലിയിൽ. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ഒരു സൺറൈസ് കാണാൻ വേണ്ടിയിട്ടാണ്. സൺറൈസ് കാണുന്നതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാലിയിലുള്ള ഒരു ആക്റ്റീവ് വോൾക്കാനോൻ്റെ മുകളിൽ നിന്നാണ് നമ്മളിന്ന് സൺറൈസ് കാണാൻ പോകുന്നത്. നമ്മളിപ്പോൾ മൗണ്ട് ബട്ടൂറിൻ്റെ അവിടെയാണുള്ളത്. ഇപ്പൊ സമയം ഏകദേശം സമയം 3:30 ആയിട്ടുണ്ട്. ഞങ്ങള് ഹോട്ടലിന് ഒരു 2:30 സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ മൗണ്ട് ബട്ടൂറിന്റെ ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ അത് ഞങ്ങൾക്കൊരു പ്രൈവറ്റ് ഗൈഡിനെ തന്നിട്ടുണ്ട്. ആള് നമുക്കൊരു കുപ്പി വെള്ളവും പിന്നെ ഒരു ടോർച്ചും തരും. പിന്നെ നമുക്ക് ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്യാം. ഇനി ഒരു 2.5 കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്. ഇതിപ്പോ നമ്മൾ ഒരു കാർ പാർക്കിങ്ങിലാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നടന്നു പോകണം. അപ്പോൾ ഗൈഡ് നമുക്ക് വഴിയൊക്കെ പറഞ്ഞുതരും. പിന്നെ ആള് പോണ വഴിയിൽ അവിടുത്തെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞുതരാന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുമെന്ന് അറിയില്ല. ഇവിടെ മൊത്തം ഇരുട്ടാണ്. ആകെ ഞങ്ങൾ ഈ അടിക്കുന്ന ടോർച്ചിൻ്റെ വെട്ടത്തിലാണ് കാണുന്നത്. അപ്പോൾ ഹൈക്കിങ്ങിന് വരുമ്പോൾ എല്ലാവരും ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഹൈക്കിംഗ് ഷൂസ് കൊണ്ടുവരാൻ നോക്കുക. പിന്നെ ഒരു ചെറിയൊരു ജാക്കറ്റ് എടുക്കുന്നത് നല്ലതായിരിക്കും. അത്യാവശ്യത്തിന് തണുപ്പുണ്ട് ഈ പോകുന്ന വഴിക്ക്. നമ്മൾ ഈ നടന്നു പോകുന്ന സ്ഥലം ഒരു കുറ്റിക്കാട് പോലെയൊക്കെ തോന്നണേ. പക്ഷെ അതിൻ്റെ ഇടയിൽ എന്തോ കൃഷികളൊക്കെ നടത്തുന്നുണ്ട് തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് ഗൈഡിനോടൊന്ന് ചോദിച്ചു നോക്കാം എന്താ സംഭവം. Until already finished this red chili. Oh, okay. This red tomato. Tomato. മൊത്തം കറുത്തൊരു മണ്ണാട്ടോ ഇവിടെ ഉണ്ടോ. ഒക്കെ പാഡി ഫീൽഡൊക്കെയാണ്. ഓനിയനാണ് പുള്ളി നട്ടിക്കല്ലേ. ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗൈഡിനായിട്ട് കുറേ പേരുണ്ട് കേട്ടോ. നമ്മളെ മുന്നിലും പിന്നിലും ആയിട്ട് ഒരുപാട് പേരുണ്ട്. ഏട്ടനും ഗൈഡ് ഒരുമിച്ചടക്കുക. ഗൈഡിനോട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. ഇപ്പൊ നമ്മള് ഏകദേശം ഒരു ഹാഫ് ഡിസ്റ്റൻസ് ആയിട്ടുണ്ട്. ഇവിടെ എന്തോ ഒരു ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, ഇതിൻ്റെ പേരൊക്കെ. ഈ വഴി നമുക്ക് ടോപ്പിക്ക് ഇനിയും 1 മണിക്കൂർ നടക്കാൻ. നേരം വെളുത്ത് തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും ഒന്നും കാണാനില്ല. മൊത്തം കോടയെ കവർ ചെയ്തേക്കാം. ഹായ്, ഗുഡ് മോർണിംഗ് ഗൈസ്. ആഫ്റ്റർ 2.5 hours നമ്മൾ മുകളിലെത്തി. വെൽക്കം ടു മൗണ്ട് ബട്ടൂർ. ഇതാണ് ഇവിടെ നിന്നുള്ള വ്യൂ. സൂര്യൻ്റെ ഉദിച്ച് തുടങ്ങി. അവിടെ നിന്ന് ഇതാ നമ്മളെക്കാളും താഴെയാണ് മേഘമൊക്കെ ഇവിടുത്തെ. പിന്നെ ദൂരെ കാണുന്നതാണ് മൗണ്ട് ആഗു. ഇതാ ഇപ്പൊ സൂര്യ ഉദിച്ച് വരുന്നുണ്ട് കേട്ടോ. ഈ കോടയുടെ ഉള്ളിലൊക്കെ ഇങ്ങനെ അത് പൊങ്ങി വരുന്ന കാണാൻ നല്ല ഭംഗിയാ. നമ്മളാണെങ്കിൽ ഇപ്പൊ കറക്റ്റ് സമയത്ത് എത്തിയിട്ടുണ്ട്. സ്റ്റാർട്ട് ചെയ്തു കയറാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ 5:50. ഒരു 2 hours 10 minutes എടുക്കും. നമ്മുടെ അടുത്ത് ഗൈഡ് പറഞ്ഞത് യൂഷ്വലി 2 hours എടുക്കും. പിന്നെ നമ്മൾ ഇടയ്ക്കൊക്കെ നിർത്തിയാണ് വന്നത്. മീൻസ് ഫസ്റ്റ് ടൈം അല്ലേ ട്രെക്കിംഗ് എക്സ്പീരിയൻസ്. അപ്പോൾ ഇടയ്ക്ക് കാലൊക്കെ വയ്യാതെ വേദന എടുക്കും. അപ്പോൾ ബ്രേക്ക് എടുത്ത് വന്നാൽ തന്നെ ഒരു 2 hours 10 minutes. സൺറൈസ് ആയി. ഇപ്പോൾ ജസ്റ്റ് സൺറൈസ് ആയി. കറക്റ്റ് ടൈമിങ്ങിലാണ് നമ്മൾ എത്തിയത്. ഓക്കെ, നമുക്കിനി ഇവിടെ മുകളിൽ എന്തൊക്കെയാണെന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കാം. ഇവിടെ എന്തോ സ്റ്റീമൊക്കെ വരുന്ന സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എക്സ്പ്ലോർ ചെയ്ത് നോക്കാം. ഇനി ഒരു സ്റ്റോപ്പും കൂടി ഉണ്ട്, സെക്കൻഡ് ടോപ്പ് എന്ന് പറഞ്ഞിട്ട്. അത് ഇവിടെ നിന്ന് വീണ്ടും ഒരു 40 minutes പോകണം. അവിടെ നിന്ന് വ്യൂ ഓൾമോസ്റ്റ് സെയിം ആണ്. പക്ഷേ 360 ഡിഗ്രി കാണാൻ പറ്റും. അപ്പൊ നമുക്ക് ഇത് കഴിഞ്ഞിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഒന്ന് ഇത്തിരി കൂടി വെയിലൊക്കെ ഒന്നാവട്ടെ, എന്നിട്ട് പോയേക്കാം.
ഇവിടെ സാധാരണ ഒരു 6 മണിക്കാണ് സൺറൈസ് വരുന്നത്. ഇപ്പോൾ നമ്മളുടെ ഇവിടെ ഞങ്ങൾ കണ്ടത് ഒരു 6:10 ആവുമ്പോഴാണ്. കാരണം ഇന്ന് നല്ല കോടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സൂര്യനെ ഇടയ്ക്കിടയ്ക്ക് മറഞ്ഞു പോകട്ടോ. ഈ കോട വന്നിട്ട് അതിനെ മറച്ച് കളയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് സൂര്യൻ പുറത്തേക്ക് വരുന്നത് കാണാനും പറ്റും. നല്ല ഭംഗിയാണ് ഇവിടുത്തെ ഒരു വ്യൂ എന്ന് പറയുന്നത്. വോൾക്കാനോൻ്റെ ക്രേറ്ററിൽ നിന്ന് ഇപ്പോഴും സ്മോക്ക് വരുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ നിൽക്കുന്നത് ഒരു ആക്റ്റീവ് വോൾക്കാനോൻ്റെ മുകളിലാണെന്ന് ആലോചിക്കുമ്പോൾ എന്തോ ഒരു പ്രത്യേക ഫീലാണല്ലേ. ഇതെങ്ങാനും ഇപ്പോൾ പൊട്ടിക്കഴിഞ്ഞാൽ തീർന്നു. ഇതിൻ്റെ മുകളിൽ എത്ര ആൾക്കാരപ്പോൾ നിൽക്കണേ. നമ്മൾ പിന്നിൽ ഇപ്പോൾ സൂര്യൻ ഉദിച്ച് വന്നിട്ടുണ്ട്. ആണല്ലേ ഏട്ടാ, ഫോട്ടോസൊക്കെ എടുക്കാം കേട്ടോ ഏട്ടാ. ബെസ്റ്റ് എക്സ്പീരിയൻസ്. ഇവിടെ ഇന്ന് കറക്റ്റായിട്ട് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യണ പോയിന്റ് തുടങ്ങി കിട്ടി. എന്തോ ഭാഗ്യമുള്ള പോലെ. ഞങ്ങൾ എത്ര സമയം എടുത്തിട്ട് ഞങ്ങൾ വിചാരിച്ചത് കാണാൻ പറ്റില്ല, ഉച്ചയാവുന്നൊക്കെ വിചാരിച്ചത്. പക്ഷെ കറക്റ്റ് ടൈമിൽ പറ്റിയിട്ടോ ചെയ്യാൻ. എന്തായാലും സൂപ്പർ എക്സ്പീരിയൻസാ. ലൈഫിൽ ഒരു ടൈമെങ്കിലും ഇങ്ങോട്ട് വന്നിട്ട് ട്രൈ ചെയ്ത് നോക്കണം. ഇതവിടെ താഴെ കാണുന്ന ആ ലേക്കില്ലേ, അത് ലേക്ക് ബട്ടൂർ എന്നാണ് അതിൻ്റെ പേര്. അത് ഈ മൗണ്ട് ബട്ടൂറിൻ്റെ വോൾക്കാനോൻ്റെ അടുത്തായത് കാരണം ഒരു നാച്ചുറൽ ഹോട്ട് സ്പ്രിങ്ങും ആണ്. ഇതാണ് ഇവിടെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഇത് നമ്മുടെ പാക്കേജിൽ ഇൻക്ലൂഡഡ് ആണ്. ബ്രെഡിൻ്റെ അകത്ത് ബനാനയുടെ എന്തോ ഒരു ജാം പോലത്തെ സാധനം തേച്ചിട്ട് പിന്നെ 2 പുഴുങ്ങിയ മുട്ട. ഇവിടെ നിറയെ കുരങ്ങുണ്ട്, ശ്രദ്ധിച്ച് കഴിക്കണം. ഒരു 10-15 കുരങ്ങന്മാരൊക്കെ ഉണ്ട് പുറത്ത്. അതാണ് ഞങ്ങൾ കടയുടെ അകത്ത് അടുക്കളയുടെ അവിടെ നിന്നിട്ടാ കഴിക്കണേ. പുറത്ത് ഇറങ്ങാൻ പേടിയായിട്ട്. ഇവിടെ എന്തോ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, കറുത്ത മണ്ണാണ്. വോൾക്കാനിക് ഇറപ്ഷനൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ കിടന്ന് മഴയൊക്കെ കൊണ്ടിട്ടുള്ളതാണ്. ഈ മല പൊട്ടിത്തെറിക്കുന്നത് ആദ്യമായിട്ട് 29,000 വർഷങ്ങൾക്ക് മുന്നേ ആയിരുന്നു. പിന്നെ കുറേ പൊട്ടിത്തെറികളൊക്കെ സംഭവിച്ചു എന്ന് പറയുന്നത്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് 2000-ലായിരുന്നു അത് പൊട്ടിത്തെറിച്ചത്. ഇവിടെ പറയുന്നത് ഈ കറുത്ത കളറിലുള്ള പിക്ചർ കണ്ടില്ലേ, അത് 1968 പൊട്ടിത്തെറിച്ചപ്പോൾ ഒരുപാട് ലാവ ഒഴുകിയിരുന്നു. അപ്പോൾ ആ ഭാഗം നമുക്ക് ഗൈഡ് കാണിച്ചു തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ നീരാവി വരുന്ന ഭാഗത്തേക്ക് പോവാണ്. കണ്ടോ, നല്ല കല്ലൊക്കെ നിറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. ഇവിടുന്നൊക്കെ നീരാവി വരുന്നുണ്ട്. നല്ല ചൂടായിരിക്കും, കാരണം ഇത് ആക്റ്റീവ് വോൾക്കാനോ ആയതുകൊണ്ട് തന്നെ താഴെ നിന്ന് നല്ല ചൂടായിട്ട് വരും. ആവി പിടിക്കേട്ടൻ ആവി പിടിക്കുന്നു. We come to hostel on Mount Batur. This is a hostel on Mount Batur because this Mount Batur epic now. This from the magma in the Mount Batur. This come back this smoke. And this water is getting evaporated. Yes, from the smoke. This water from the smoke. This hot water. Yeah, because this warm. Okay. I take this stick. I want to blow here from the not many small smoke, and then come back the big smoke because this is stick connect with the magma inside the water. Okay. If you hype up you blow here, maybe not come back big smoke. I want try here. I want to blow here from this small smoke and then come back the big smoke. These are not magic. Yeah. Something. Or your egg. Like this. So yeah. The big smoke because this yes. നിങ്ങളെല്ലാം ചെയ്ത് നോക്കൂ. You want to try? ഞാനും ചെയ്യേ. Can blow there. Yo. Not magic. No, this one not called. Like Harry Potter. Magic. അവരുടെ
ഇവിടെ തിരക്കായി വന്നു. നമ്മളിപ്പോൾ ക്രേറ്ററിൻ്റെ അടുത്തേക്ക് കേട്ടോ നടക്കുന്നത്, അവിടെ എങ്ങനെയാന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളുടെ ഒപ്പം ഇപ്പോൾ ഗൈഡ് വന്നിട്ടില്ലേ, ആ ഗൈഡിനും പിന്നെ നമുക്ക് തന്ന സാധനങ്ങളും ഒക്കെ കൂടിയായിട്ട് ഒരാൾക്ക് 1500 രൂപയാണ് വരുന്നത്. അതാണ് അവരുടെ പാക്കേജ്. ഈ ക്ലൂക്ക് വഴിയും വേണമെങ്കിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യുക. പക്ഷേ ഞങ്ങൾ നോക്കിയപ്പോൾ ഏകദേശം സെയിം റേറ്റ് തന്നെയായിരുന്നു. അപ്പോൾ ബാലിയിലേക്ക് ഇങ്ങനെ സോളോ ട്രിപ്പായിട്ടോ അല്ലെങ്കിൽ ഹണിമൂൺ ട്രിപ്പൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസ് തന്നെയത്. ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ് ഇവിടെ വന്നിട്ട് പോകാമെന്ന് പറയുന്നത്. പക്ഷേ നമ്മളിങ്ങനെ ഗ്രൂപ്പായിട്ട് വരികയാണ്, അതേപോലെ നമ്മളെ കൂട്ടത്തിൽ ഏതെങ്കിലും സീനിയേഴ്സ് ഉണ്ട് അല്ലെങ്കിൽ കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വരുന്നത് കുറച്ച് റിസ്ക്കാണ്. കാരണം നമ്മൾ വന്ന വഴിയൊക്കെ അറിയാമല്ലോ. പണ്ട് 29,300 കൊല്ലം മുമ്പ് ഇത് പൊട്ടിത്തെറിക്കുന്നതിന് മുമ്പ് 4 കിലോമീറ്റർ വരെ ഉണ്ടായിരുന്നു. അന്ന് പൊട്ടിത്തെറിച്ചതിന് ശേഷമാണ് ഇത്ര വരെ ഇപ്പോഴത്തെ 1717. ഓ, ഇതിൻ്റെ മുകളിൽ ഒരാൾ ഇരിക്കണ്ടല്ലോ. This view, you're with monkey. This up in monkey from the Mount Batur. Yes, okay. Welcome to Mount Batur. ഇതാണ് ലാവ ഉണ്ടായി പൊട്ടണ സ്ഥലം. അപ്പോൾ ഇവിടെ പൊട്ടിയതിൻ്റെ ലാവ തെറിച്ച് കുറെ കിലോമീറ്റർ അപ്പുറത്തൊക്കെ വീണിട്ട് അവിടെ അമ്പലമൊക്കെ പണിതിട്ടുണ്ട്. അതിൻ്റെ പേര് ലക്കി ടെമ്പിൾ അങ്ങനെ എന്താ പറഞ്ഞിട്ട്. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ക്രേറ്ററിന് നല്ല താഴ്ച ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇപ്പോഴും ആക്റ്റീവ് ആയതുകൊണ്ട് തന്നെ പുക വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഭാഗം കുറച്ച് റിസ്ക്കാണ്, കാല് തെറ്റി ഇതിൻ്റെ ഉള്ളിലേക്ക് വീഴും. ഇക്കൊല്ലം ഇതിനകത്ത് ഏതൊരു ടൂറിസ്റ്റ് വീണ് മരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞത്. നമ്മൾ ഈ നടക്കുന്ന വഴിയിലത്തെ കല്ലുകളാണിത്. ഇത് വോൾക്കാനോ ഉണ്ടായതിനു ശേഷം പിന്നെ ഇവിടെ കിടന്ന് ഉറഞ്ഞ് കട്ടയായി വെള്ളമൊക്കെ ആയിട്ട് അങ്ങനെ വരുന്ന കല്ലുകളാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ ട്രെക്കിങ് കഴിഞ്ഞു, സൺറൈസൊക്കെ കണ്ടു സൂപ്പറായിട്ട്. ഇനി ഞങ്ങൾ മുകളിലേക്ക് പോകാൻ നിന്നില്ല. സെക്കൻഡ് ടോപ്പ് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്, അത് ഒരു അരമണിക്കൂറും കൂടി മുകളിലേക്ക് ഇനിയും കയറണം. അപ്പോൾ നമുക്കിനി ഇന്ന് വേറെ സ്ഥലങ്ങളിലൊക്കെ പോകാനുള്ള പ്ലാനുള്ള കാരണം വ്യൂ സെയിമാണ് ഇവിടെ, അവിടെ നിന്നും കുറച്ചും കൂടി ഹൈറ്റ് ഉണ്ടെന്നേ ഉള്ളൂ എന്നാണ് നമ്മുടെ ഗൈഡ് പറഞ്ഞത്. പിന്നെ ഇപ്പോൾ അധികം ആൾക്കാർ പോകാറുമില്ല, കുറച്ച് സ്ലിപ്പറിയാണ് റോക്സൊക്കെ. അപ്പോൾ പിന്നെ റിസ്ക് എടുക്കേണ്ട വെച്ചാൽ ഞങ്ങൾ അത് സ്കിപ്പ് ചെയ്തു. മഴയൊക്കെ പെയ്തിരുന്നു, ഇപ്പോൾ മഴക്കാലം തുടങ്ങി ഇവിടെ, അത് കാരണം. പിന്നെ നമ്മൾ താഴേക്ക് പോവാം. താഴേക്ക് പോണത് ഇവർ ഒരു വഴി ഇങ്ങനെ ഉണ്ടാക്കിയേക്കാം. ഈ മാഗ്മയും ലാവയൊക്കെ ഒഴുകണ ആ വഴിയിൽ മണ്ണ് കട്ടയായി കഴിഞ്ഞിട്ട് ബ്ലാക്ക് കളറിൽ ഇങ്ങനെ കട്ട പിടിച്ച് എടുക്കുന്നുണ്ടാവും. അതിൽ കൂടെ ഇവർ താഴേക്ക് ഇറങ്ങാൻ വേണ്ടി ഒരു വഴി ഉണ്ടാക്കിയേക്കാം. ഇതാണ് ഇറങ്ങാൻ ഈസി. കയറി വന്ന പോലെ മറ്റേ കല്ലും ഇതൊന്നും ചവിട്ടി ഇറങ്ങിപ്പോണ്ട. അപ്പോൾ ഇത് ഇറങ്ങാൻ വേണ്ടി ഉണ്ടാക്കിയുള്ള വഴിയാണെന്ന് പറഞ്ഞത്. ഇതിൽ കൂടെ പോയാൽ ഒരു 1 hour താഴേക്ക് എത്താന്ന് പറഞ്ഞു. നല്ലോണം സ്ലിപ്പറിയാണ്, നല്ല സ്റ്റീപ്പായിട്ടുള്ള ഇറക്കമാണ്. കാല് കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ വണ്ടിയിൽ ബ്രേക്ക് ഔട്ടിന് പോലെ ചവിട്ടിയാണ് നന്നായിട്ട് വേദന എടുക്കും കാലിൻ്റെ അടിഭാഗമൊക്കെ. അപ്പം നമുക്കിനി താഴെ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. ആ കറുപ്പ് കാണുന്നത് മൗണ്ട് ബട്ടൂർ പൊട്ടിയിട്ടുള്ള ലാവ ഒഴുകിയിട്ടുള്ള ഭാഗമാണ്. ഇതുണ്ട്, നിങ്ങൾക്ക് ബ്ലാക്ക് കളറില് ദൂരെ കാണാൻ പറ്റും. ക്യാൻവാസ് ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റേ ബൈക്ക് ഓടിക്കുന്ന ആൾക്കാർ ഇങ്ങനെ ചോദിക്കും നമ്മൾ വയ്യാണ്ട് നിൽക്കണ കാണുമ്പോൾ വണ്ടി വേണമെന്ന്. അപ്പോൾ അതിൻ്റെ റേറ്റ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്ക് 1750 രൂപ താഴെ നിന്ന് മുകളിലേക്ക് കൊണ്ടുവിടാൻ. മുകളിൽ ഏറ്റവും മുകളിൽ കൊണ്ടുവിടില്ല, കുറച്ച് ഒരു 10 മിനിറ്റ് മുന്നേ. ഈ ഫസ്റ്റ് സ്റ്റേഷൻ എന്ന് പറഞ്ഞില്ലേ ഞങ്ങൾ ആദ്യം നമ്മൾ നിന്ന സ്ഥലം, അവിടെ വരെ കൊണ്ടുവിടും. ആ കഴിഞ്ഞ് മുകളിലേക്ക് ഒറ്റയ്ക്ക് കയറണം. പിന്നെ അവിടുന്ന് തിരിച്ചു വരാൻ എക്സ്ട്രാ പേ ചെയ്യണം. ഞങ്ങളൊരു പകുതി എത്തിയപ്പോ ആലോചിച്ചു, പകുതി എത്തിയപ്പോ കേറിയപ്പോ വിചാരിച്ചു അബദ്ധമായോ അല്ലേ, അബദ്ധമായോ, ഇനി കയറാൻ പറ്റിയില്ലെങ്കിലോ, സൺറൈസ് കഴിഞ്ഞു പോയ പിന്നെ കയറിയതിന് കാര്യമില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചു മനസ്സിൽ. പക്ഷെ എന്തോ ഭാഗ്യം കൊണ്ട്
സൺറൈസ് ലേറ്റായി. ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് കയറി റെസ്റ്റ് എടുത്ത് കയറി. എന്തായാലും ബാലിക്ക് നിങ്ങൾ വരുമ്പോൾ ഒരു തവണയെങ്കിലും ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. ഇതെന്തായാലും മസ്റ്റ് വിസിറ്റ് ആണ് ബാലിയിൽ വരികയാണെങ്കിൽ. ഇത് സ്കിപ്പ് ചെയ്യരുത്. ഇപ്പൊ വാട്ടർഫോൾസ് ബീച്ചൊക്കെ ആണെങ്കിൽ കുറെ എണ്ണം ഉണ്ട്. മീൻസ് അതൊക്കെ ഒന്നോ രണ്ടോ കണ്ടാലും മതി. പക്ഷെ ഇവിടെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്താ പറയാ, ഒരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് തന്നെ കേട്ടോ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നുള്ളത് മൗണ്ട് അഗുന. അത് കേറാനേ പറ്റില്ല. ഇതിന്റെ ഡബിൾ ഹൈറ്റ് ഉണ്ട്. തന്നെ കയറാൻ വയ്യ. ഗൈഡിനോട് ചോദിച്ചു ആ ചേട്ടൻ കയറിയിട്ടുണ്ടോന്ന്. പക്ഷെ ആള് പറഞ്ഞു ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് അത് ഇപ്പൊ 2017 പൊട്ടിയതുകൊണ്ടേ അതിനുശേഷം അങ്ങനെ ആൾക്കാരെ വിടണില്ല എന്ന് പറയണേ, ആക്റ്റീവ് ആയിട്ടുള്ള കാരണം. ഇതും മൗണ്ട് ബട്ടൂറും ആക്റ്റീവ് ആണ്. പക്ഷെ ലാസ്റ്റ് ടൈം പൊട്ടിയത് 2000 ഒരു 22 കൊല്ലേ. അപ്പൊ അത് തന്നെ ഇവിടെ ഇപ്പൊ അലൗഡഡ് ആണ് ടൂറിസം, മറ്റോടത്ത് അലൗഡഡ് അല്ല എന്ന് പറഞ്ഞാൽ. ആ ചേട്ടൻ കാത്തിക്കുണ്ട്. നമുക്ക് നമ്മളിപ്പോ ഇതാ കൊറേ താഴേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ ചേട്ടനാ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത് കേട്ടോ, ഗൈഡായിട്ട്. സട്ടൂർന്നോ അങ്ങനെ എന്തോ പേര്. നല്ല ആളാ, പാവം. ഞങ്ങക്ക് വേണ്ടി കൊറേ വെയിറ്റ് ചെയ്തു. എന്നെയൊക്കെ കൈ പിടിച്ച് കയറ്റി തന്നു. കാരണം നമുക്ക് ചില ഭാഗത്തൊന്നും ഒറ്റയ്ക്ക് കയറാൻ പറ്റുന്നില്ല. രാവിലെ നമ്മൾ അങ്ങോട്ട് പോകുമ്പോ ഇരുട്ടത്ത് കണ്ട ഇതിന്റെ ആയിരുന്നില്ലേ തോട്ടങ്ങളൊക്കെ, മുളകിന്റെയും തക്കാളിയുടെ ഒക്കെ. അതൊക്കെ ഇങ്ങനെയാണ് കേട്ടോ ആക്ച്വലി പകൽ സമയത്ത് ലുക്ക്. ഇവിടെ സൈഡിൽ കാണുന്നതാണ് ഉള്ളിയുടെ ഒണിയന്റെ പാട. ഇപ്പുറത്ത് കാണുന്നത് എനിക്ക് തോന്നുന്നു ഇവിടെ ലാവയിലുള്ള ഫലഭൂഷ്ടായിട്ടുള്ള മിനറൽസും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം ചെടികൾ നന്നായിട്ട് വളരുന്ന ഒന്നാണ്. രണ്ടാൾക്കും വയ്യ. അയ്യോ, ഇത്രയും ലൈഫിൽ നടന്നിട്ടുണ്ടാവില്ലേ. അതും 4 കിലോമീറ്റർ സ്ട്രെയിറ്റ് റോഡല്ലല്ലോ, മല കയറി പോണ്ടേ. അതാണ് കുഴപ്പം. ഞങ്ങളങ്ങനെ തിരിച്ച് കാർ പാർക്കിങ്ങിലെത്തി. ഇനി പെങ്ക്ലിപുരൻ വില്ലേജ് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട് അടുത്ത് തന്നെ. ഇവരുടെ ഒരു ട്രഡീഷണൽ വില്ലേജാണ്, നല്ല ക്ലീൻ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യണത്. എന്തോ റെക്കോർഡൊക്കെ ഉള്ളതാണ്. അപ്പോൾ അവിടെ പോയി നോക്കി നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ കാറി കയറുക, ഡ്രൈവറിനോട് സ്ഥലം പറയുക, കിടന്നുറങ്ങുക. വയ്യ, 8 കിലോമീറ്റർ നടക്കണു. അങ്ങോട്ട് 4 ഇങ്ങോട്ട് 4. ഞങ്ങളിപ്പോൾ മൗണ്ട് ബട്ടൂരിലത്തെ വിസിറ്റ് കഴിഞ്ഞിട്ട് ഇപ്പോൾ നെക്സ്റ്റ് വന്നേക്കുന്ന സ്ഥലം പെങ്ക്ലിപുരൻ എന്ന് പറഞ്ഞൊരു വില്ലേജാണ്. ഇത് ഇവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു വില്ലേജ്. ആ സെറ്റപ്പിൽ അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കൊന്ന് കണ്ടുനോക്കാം എങ്ങനെയാണ്. ഇവിടെ കയറണമെങ്കിൽ ഇവിടെയും ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. 2 ആൾക്ക് 500 രൂപയാണ്. ഈ പെങ്ക്ലിപുരൻ വില്ലേജിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ട്രഡീഷണൽ ആയിട്ടുള്ള ബാലനീസ് കൾച്ചർ അതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. ഇവിടെ ഇപ്പോഴും ആൾക്കാർ താമസിക്കുന്നുണ്ട്. അവരുടെ ലോക്കൽ ഹാൻഡിക്രാഫ്റ്റ്സ് വിൽക്കാനും അങ്ങനെയൊക്കെയാണ് ഈ സ്ഥലം ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. പിന്നെ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുമാണ്. അപ്പോൾ ഇവരിവിടെ ഹോം സ്റ്റേ ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇവരുടെ വീട്ടിൽ താമസിക്കാനൊക്കെ പറ്റും. ഇവിടെ ശ്രദ്ധിച്ച വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം വീടുകളും കണ്ടു കഴിഞ്ഞാൽ ഒരേപോലെ തന്നെയുണ്ട്. അപ്പോൾ ഗൈഡിനെ ഞങ്ങൾ അന്വേഷിച്ചു. ഗൈഡിന് വരണമെങ്കിൽ ഒരു ഗൈഡിന് നമ്മളുടെ കയ്യിൽ 1500 രൂപ കൊടുക്കണം. കുറച്ച് എക്സ്പെൻസീവായി തോന്നി. ഇവിടെ അങ്ങനത്തെ കാര്യമൊക്കെ കൂടുതൽ കേട്ടോ. ബാലി അത്ര ചീപ്പല്ല, അതുകൊണ്ട് കുറേ കാര്യങ്ങൾ കൂടുതലാണ്. ഇവിടെയൊക്കെ വഴിയോര കച്ചവടം ഉണ്ട് കേട്ടോ. അതെടുക്കൂ, ഇത് കണ്ടോ, ഇവരുടെ പണ്ടത്തെ കൊത്തുപണികളും ഇതൊക്കെയാണ്. പിന്നെ ഇത് ഇവരുടെ എന്തോ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള സംഭവം കേട്ടോ. എന്താണെന്ന് എനിക്കറിയില്ല. ഇവരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതേപോലെ തന്നെ അപ്പുറത്തേക്കുണ്ട്. കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ ഇന്ന് തിരിച്ചു പോകും. അയ്യോ, ഇന്നത്തെ ട്രക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് മേല് മൊത്തം നല്ല വേദന ഉണ്ട്. അപ്പോൾ വേഗം ഹോട്ടലിൽ പോകണമെന്നാണ് വിചാരിക്കുന്നത്. ഒരു ഗേറ്റ് കാണാണ്ട് പറഞ്ഞില്ല, ആ വശത്തേക്കൊന്ന് നടന്നു നോക്കാം. നമ്മളിപ്പോൾ ഏറ്റവും മുകളിലേക്ക് വീണ്ടും കയറി വന്ന്
ഗേറ്റിലേക്ക്. അപ്പോൾ ഇതാ നേരത്തെ ദൂരത്തുനിന്ന് കണ്ടിട്ടുള്ള ആ ഗേറ്റാണിത്, കണ്ടുവോ? നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇവരുടെ ഒരു അമ്പലത്തിൻ്റെ ഗേറ്റിൻ്റെ അവിടെയാണ്. ഇതിൻ്റെ ഇപ്പുറത്തെ കോമ്പൗണ്ട് എന്ന് പറയുന്നത് ഇവരുടെ ഈ വില്ലേജിൻ്റെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു അമ്പലം. അപ്പോൾ നമുക്ക് കയറാൻ പറ്റില്ല, നമ്മൾ ഫോറിനർ ആയത് കാരണം. ഇവിടെ ലോക്കൽ ആൾക്കാർക്ക് മാത്രമേ അമ്പലത്തിനകത്ത് കയറാനുള്ള അനുവാദമുള്ളൂ. ഞങ്ങളിവിടെയാണ് ഇന്ന് ഭക്ഷണം കഴിക്കാൻ കയറിയത്. അപ്പോൾ ഞങ്ങളുടെ ഡ്രൈവർ ഇവിടെ കൊണ്ടുവന്ന് നിർത്തി തന്നതാണ്. നല്ലൊരു വലിയൊരു റെസ്റ്റോറൻറ്റ് കേട്ടോ. എമൗണ്ട് അതിനനുസരിച്ചിട്ടൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ ഏട്ടനൊരു സ്ട്രോബെറി മിൽക്ക് ഷേക്ക് ഓർഡർ ചെയ്തിട്ട് ഇരുന്ന് കുടിക്കുകയാണ്. ഇഷ്ടമായ? ഇതാണ് വ്യൂ കേട്ടോ, ഇവിടെ നിന്നുള്ള സൂപ്പർ വ്യൂ. അപ്പോൾ ഇനി നമ്മൾ നേരെ വേറെ റിസോർട്ടിൽ പോയി കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് വൈകുന്നേരം ഊബുഡ് മാർക്കറ്റ് ഒന്ന് വിസിറ്റ് ചെയ്യാമെന്ന് വിചാരിക്കണേ. കുറച്ച് പർച്ചേസസ് ഒക്കെ ഉണ്ട്. പിന്നെ രാത്രി നമുക്കൊരു ട്രഡീഷണൽ ആയിട്ടുള്ള ബാലിനീസ് ഒരു ബുഫേയും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.